മണൽ ചിത്രങ്ങളിലൂടെ ആസ്വാദക മനസ്സുകളിൽ കൗതുകം വിതറിയ നന്നമ്പ്ര കുണ്ടൂർ സ്വദേശി നൌഫൽ തിരഞ്ഞെടുപ്പ് കാലത്ത് പുത്തൻ പരീക്ഷണത്തിലാണ്. സ്ഥാനാർത്ഥികളുടെ ചിത്രവും ചിഹ്നവും നൌഫൽ മണലിൽ വരയ്ക്കും. ഇത് വീഡിയോയിൽ ചിത്രീകരിച്ച് സ്ഥാനാർത്ഥികൾ പ്രചരിപ്പിക്കും. വിവിധ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്രരുമെല്ലാം പ്രചാരണ വീഡിയോകൾക്കായി നൌഫലിന്റെ അടുത്തെത്തുന്നുണ്ട്. വീട്ടിൽ വെച്ചു തന്നെയാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. ചിത്രകല അഭ്യസിച്ചിട്ടില്ലെങ്കിലും സിനിമാ നടൻ ദിലീപ് അടക്കമുള്ളവരെ വിവിധ വേദികളിൽ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് നൌഫൽ മണൽ വിസ്മയങ്ങൾ ഒരുക്കുന്നത്. സാൻഡ് ആർട്ടിനോടുള്ള കാഴ്ചക്കാരുടെ കൗതുകം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വിവിധ പാർട്ടി പ്രതിനിധികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും നൌഫലിനെ തേടിയെത്തിയത്. ചെറുപ്പം മുതൽ കലയോടായിരുന്നു താല്പര്യം. കോവിഡ് ബോധവൽക്കരണം, വിവാഹ വാർഷികം, സമകാലിക വിഷയങ്ങൾ തുടങ്ങിയവയിൽ മണൽ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ള നൌഫൽ കവി അക്കിത്തത്തിന്റെ ചിത്രവും വിവിധ സിനിമാ താരങ്ങളുടെ ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ നിന്നും രചനയ്ക്ക് വിളി വരുന്നുണ്ടെങ്കിലും കോവിഡ് കാരണം പോവാൻ പറ്റുന്നില്ലെന്നാണ് നൌഫലിന്റെ പരാതി. കുണ്ടൂർ റെയിൻബോ ക്ലബ് മുൻ സെക്രട്ടറി ആയിരുന്നു. ഭാര്യയും രണ്ടു മക്കളുമുണ്ട് നൌഫലിന്. ഇപ്പോ കുറച്ച് ബിസിയൊക്കെ ആയി, തിരക്കൊക്കെ ആയി. ഇലക്ഷന്റെ തിരക്ക്, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആർട്ട് മേഖലയിൽ ഒരു എന്താ പറയാ, താല്പര്യമാണ് ഒരുപാട് വരയ്ക്കാൻ. അതുപോലെ ചിത്രം വരയ്ക്കുന്നതും അതുപോലെ ചിത്രം വരയ്ക്കുന്നത് കാണുന്നതിനോടൊക്കെ വലിയൊരു താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചിത്രം വര പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് ഒരു വാശിയായിരുന്നു, ചിത്രം വര പഠിക്കണം. അതുപോലെ എന്താ പറയുക, ഇതിനോടുള്ളൊരു താല്പര്യം, അതിൻ്റെ പേരിൽ ആണ് ഇങ്ങനെ ചിത്രം വരയ്ക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ സാൻഡാർട്ട് മേഖലയിലോട്ട് തിരിഞ്ഞത് എൻ്റെ ഒരു 4 വർഷം പോലെ ആയി. സാൻഡാർട്ട് മേഖലയിലോട്ട് തിരിഞ്ഞിട്ട് ഞാൻ ഈ മേഖലയിലോട്ട് തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം വല്ലാതെ ഒരു ത്രില്ലിങ്ങായി തോന്നിയ ഒരു മീഡിയാണ് ഈ മണൽ എന്ന് പറഞ്ഞ സംഭവം. നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആർട്ടിസ്റ്റുകൾ വളരെ കുറവായിരുന്നു. ഇതിന് ട്യൂട്ടോറിയൽ അതുപോലെ മറ്റുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുക എന്നുള്ള ഒരു സംഭവം ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിരുന്നു. അങ്ങനെ പുറത്തുള്ള വിദേശികളോട് അതുപോലെ യൂട്യൂബ് സംഭവങ്ങളൊക്കെ കൂടുതൽ ട്രാൻസ്ലേഷനൊക്കെ നടത്തിയിട്ടിന് ശേഷമാണ് ഈ മേഖലയിലോട്ട് ഞാൻ കയറി വരുന്നത്. പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വൈത്തിരിവായത് നമ്മുടെ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിൻ്റെ ഒരു സിനിമയിലൂടെ ആയിരുന്നു എൻ്റെ ഒരു വൈത്തിരി വന്നത്. സാറെന്നെ വിളിക്കുകയുണ്ടായി ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ. എൻ്റെ വീഡിയോ കണ്ട് സാറെന്നെ തിരുവനന്തപുരത്തോട്ട് വിളിച്ചു. തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു സിനിമയുടെ ടൈറ്റിൽ ചെയ്യാനുണ്ട്, ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ സാറെ പോയി അവിടെ ഓഫീസിൽ പോയി കണ്ടു, വെസ്റ്റ് കോസ്റ്റിൻ്റെ ഓഫീസ് പോയി കണ്ടു. ഞങ്ങൾ സംസാരിച്ചു, തീമും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നീട് ഒരു ദിവസം പോയിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരു സിനിമയിലൊക്കെ സാൻഡാർട്ട് ചെയ്യുക എന്നെപ്പോലെ ഒരു വലിയൊരു എന്താ പറയുക, സിനിമാ ഫീൽഡുമായിട്ടൊരു ടച്ച് ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.